ഹലോ, സെൽ സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നോക്കിയയുടെ ലൂമിയ 520 എന്ന് പറയുന്ന മോഡലാണ്. ഇതൊരു വിൻഡോസ് ഫോണാണ്, പഴയൊരു മോഡലാണ്. ഇതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ചാർജ് കുത്തുമ്പം ഓണാകും, തെളിയും. പക്ഷേ ഓൺ ഓഫ് സ്വിച്ചിൽ നമുക്ക് ഓണാക്കാനോ ഓഫാക്കാനോ ഒന്നും പറ്റുകയില്ല. കൂടാതെ ഈ സ്ക്രീനിൻ്റെ സ്വിച്ചും ഈ ഓൺ ഓഫ് സ്വിച്ചിൽ തന്നെയാണല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നത് എന്ന് നോക്കാം. ഇതുകൂടാതെ ടച്ച് വർക്ക് ചെയ്യലാത്ത കംപ്ലൈൻറ്റ്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ കംപ്ലൈൻറ്റും ഞാൻ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ഓർക്കുന്നതനുസരിച്ച് നമുക്ക് പറഞ്ഞു പോകാം. അതിനായിട്ട് മൊബൈൽ ആദ്യമായിട്ട് നമ്മൾ ബാക്ക് കവർ അഴിക്കുക. ബാക്ക് കവർ അഴിച്ചേച്ച് മെമ്മറി കാർഡും സിം കാർഡും ഊരി വയ്ക്കുക. അത് കഴിഞ്ഞേച്ച് അതിനകത്തൊരു ബാറ്ററി ഉണ്ടായിരിക്കും, BL5J എന്ന് പറയുന്ന ബാറ്ററി ഉണ്ടായിരിക്കും. അത് ഊരി വയ്ക്കുക. ശേഷം കുറച്ച് 8 സ്ക്രൂകളും ഉണ്ട്. ആ സ്ക്രൂകളെല്ലാം അഴിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് മൊബൈൽ സംബന്ധമായ എല്ലാ വീഡിയോകളും ഈ ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. സ്ക്രൂകളെല്ലാം നമുക്ക് ഓരോന്നായിട്ട് അഴിക്കാം. ശേഷം നമ്മൾ ബൈക്ക് ബോഡി ഒന്ന് ഇളക്കിയെടുക്കണം. അതിന് കുറച്ച് ലോക്കുകളുണ്ട്. അത് ഒരു നൈഫ് വെച്ച് തിക്കി ആ ബൈക്ക് ബോഡി അഴിച്ചെടുക്കണം. പിന്നെ ഉള്ളത് ഡിസ്പ്ലേയുടെയും ടച്ചിൻ്റെയും കണക്ടറാണ്. അത് സൂക്ഷിച്ച് പിടിപ്പിക്കണം. ശ്രദ്ധിച്ചഴിച്ചില്ലെന്നൊരിൽ അതിൻ്റെ കണക്ടർ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. നമുക്ക് ബോർഡ് അഴിച്ചെടുക്കാം. ബോർഡ് അഴിച്ചേച്ച് നമ്മൾ ശ്രദ്ധിച്ച് പരിശോധിക്കുക. അതിൽ സ്വിച്ച് ഞെങ്ങുന്നുണ്ടോ, സ്വിച്ച് വർക്കിംഗ് ആണോ എന്ന് നമ്മൾ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഓൺ ഓഫ് സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ടെങ്കിൽ സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇതിൻ്റെ കേസിൽ സ്വിച്ചിൻ്റെ മൊത്തം 4 കാലുകളാണുള്ളത്. ബാക്കിൽ 2 കാല്, ഫ്രണ്ടിൽ 2 കാല്. അപ്പം ഇതിൻ്റെ കേസിൽ വോളിയം മൈനസ് കീയും വർക്ക് ചെയ്യുന്നില്ല, ഓൺ ഓഫ് സ്വിച്ചും വർക്ക് ചെയ്യുന്നില്ല. ഇത് വർക്ക് ചെയ്യാത്തത് സാധാരണ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കുകയില്ല. അത് ആ ഫ്രണ്ടിലത്തെ 2 കാലുകൾ ഈ ഞെക്കുന്ന പുഷ് ടൈപ്പ് സ്വിച്ച് ആയതുകൊണ്ട് അത് സാധാരണ ട്രൈസോൾഡർ ആവാനായിട്ട് സാധ്യതയുണ്ട്. ഇതിൻ്റെ കേസിലും അങ്ങനെ തന്നെ ട്രൈസോൾഡറാണ് 2 ലെഗ്. അപ്പോൾ സ്വിച്ച് മാറേണ്ട കാര്യമില്ല. അത് നമ്മൾ ശരിക്കൊന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. സോൾഡർ ചെയ്ത് പിടിപ്പിക്കുമ്പോൾ നിങ്ങൾ AC അയൺ തന്നെ ഉപയോഗിക്കുക. കാരണം അവിടെ എർത്ത് പോയിൻ്റ് വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് ചൂടാകേണ്ടതുണ്ട്. DC അയണിൽ അത്ര ചൂട് കിട്ടില്ല. ആ സ്വിച്ചിൻ്റെ അടുത്ത് 2 ചെറിയ കമ്പോണൻസ്, ഒരു റെസിസ്റ്റർ, ഒരു കപ്പാസിറ്റർ, അങ്ങനെ കുറച്ച് കമ്പോണൻസ് ഇരിപ്പുണ്ട്. അകത്തോട്ട് ലെഡ് പോകാതെ വളരെ മൈക്രോ രീതിയിൽ തന്നെ അയൺ ചെയ്യുക. അകത്തോട്ട് ലെഡ് സ്പ്രെഡ് ആവാതെ നോക്കണം. ലെഡ് അകത്തോട്ട് സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ സ്വിച്ച്
എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ചും വർക്ക് ചെയ്യില്ല. അഥവാ ഓണായാൽ വോളിയം സ്വിച്ചൊക്കെ ഒരു ലെഗ് എർത്തയിലോട്ടോ ഏതെങ്കിലും കണക്ഷനിലോട്ടോ ഒന്ന് ഷോർട്ടായി പോയാൽ എന്താ സംഭവിക്കുന്നത്, ടച്ച് വർക്ക് ചെയ്യല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പം ടച്ച് വർക്ക് ചെയ്യലാത്ത കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ വോളിയത്തിൻ്റെ ഈ സൈഡ് കീ ഏത് ഫോണിലാണെങ്കിലും, പഴയ ഈ മോഡൽ നോക്കിയയുടെ മോഡലുകൾക്കെല്ലാം എനിക്ക് ഒരുപാട് തവണ കിട്ടിയിട്ടുണ്ട്. ടച്ച് വർക്ക് ചെയ്യലാതെ ഫുള്ള് ഹാങ്ങായി വരുന്ന സെറ്റ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് സൈഡ് സ്ക്രോളിംഗ് സ്വിച്ചുകളാണ്. ഈ സ്വിച്ചുകളുടെ ഒന്നുകിൽ അവിടെ ആരെങ്കിലും സോൾഡർ ചെയ്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ലെഡ് സ്പ്രെഡായിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്വിച്ച് ഡാമേജ് ഉണ്ടാകും. അങ്ങനെ സ്വിച്ച് ഡാമേജ് ഉണ്ടെങ്കിൽ സ്വിച്ച് മാറ്റുക. സാധാരണ ഞാൻ ഈ ടച്ച് വർക്ക് ചെയ്യലാതെ ഫുള്ള് വരുന്ന കേസ്, ടച്ചിൻ്റെ അല്ലാത്ത കേസുകൾ ബോർഡിൻ്റെ ആണെന്ന് ഉറപ്പുണ്ടെന്നൊരു ആദ്യം ചെയ്യുന്നത്, ഞാൻ ഈ സൈഡ് സ്വിച്ച് റീപ്ലേസ് ചെയ്യുകയാണ്. ഞാൻ ഏതായാലും മാറ്റി വയ്ക്കും, അത് മാറ്റി വയ്ക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ അതിൽ കിട്ടാറുണ്ട്. നിങ്ങളും അതുപോലെ നോക്കുക. നിങ്ങൾ കുറേ നമ്മൾ പയറ്റി നോക്കും, ടച്ചിൻ്റെ ഐസി മാറ്റി നോക്കും, അത് നോക്കും, ഇത് നോക്കും. അപ്പോൾ ആദ്യം നമ്മൾ സ്ക്രോളിംഗ് ബട്ടൻ്റെ കാര്യം ഒന്ന് ഓർമ്മ വയ്ക്കുക. അത് ചില കാര്യങ്ങൾ നമുക്ക് അറിയാമെങ്കിൽ കൂടെ നമ്മളത് ചില സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പം ഞാൻ ആ വോളിയം സ്വിച്ചിൻ്റെ മണ്ഡലത്തെ 2 ലെഗ് ശരിക്ക് ലെഡ് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇച്ചിരി ഫ്ലെക്സ് തേക്കണം. ഫ്ലെക്സ് തേച്ച് സോൾഡറിങ് ലെഡ് ശകലം എടുത്തിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇപ്പോഴത്തെ കാലും പിടിപ്പിക്കുക. അങ്ങനെ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കാലും 2 പിടിപ്പിക്കുക. ഉറച്ചിരിക്കുന്ന കാല്, ഡ്രൈ ആകാത്ത കാല് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ശേഷം നമുക്ക് സ്ക്രൂ ഇടാം. സ്ക്രൂകൾ ഇട്ട് നോക്കാം. എല്ലാ സ്ക്രൂകളും ഇടണം. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ബാക്ക് ബോഡിയിലാണ് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ ബുഷ് ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ചില കേസുകളിൽ ഈ ബാക്ക് ബോഡി, ആദ്യത്തെ ബോഡി പൊട്ടിപ്പോയിട്ട് ഇവർ കസ്റ്റമർ ലോക്കൽ ബോഡിയൊക്കെയാണ് ഇട്ടേക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ലോക്കൽ ബോഡിയിൽ കിടക്കുന്ന ആ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ ബുഷ് മാറ്റിയിട്ട് പഴയതിൻ്റെ തന്നെ എടുത്തിടാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹാങ് ആവാനും ഒക്കെ സാധ്യതയുണ്ട്. അത് പ്രസ്സായിട്ടിരിക്കും ഈ ചെറിയ കുറഞ്ഞ ബോഡി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമുക്ക് ബാക്ക് ബോഡി ഇടുമ്പോഴായിരിക്കും ഹാങ് ആവുന്നത്, അല്ലാത്തപ്പോൾ ചെക്ക് ചെയ്യുമ്പോഴെല്ലാം ഓക്കെ ആയിരിക്കും. അപ്പം സാധാരണ ഞാൻ അങ്ങനെ വരുന്ന കേസുകളിൽ പഴയ സ്വിച്ച് മാത്രം എടുത്തിടും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലത് റെഡി ആവാറുണ്ട്, മിക്കവാറും റെഡി ആവാറുണ്ട്. കുറേ ഫോണിനങ്ങനെ ഈ 6120 ഒക്കെ ബോഡി കവറിൻ്റെ കൂടെ വരുന്ന സ്വിച്ചുകളൊന്നും ഇട്ടാൽ വർക്ക് ചെയ്യല. അപ്പോൾ നമ്മൾ പഴയത് തന്നെ സ്വിച്ചുകളൊക്കെ ഇടാറാണ് പതിവ്. നമുക്ക് ബാറ്ററി ഇടാം, അടയ്ക്കാം. ഓണാക്കി നോക്കാം. ഓണാകുന്നുണ്ട്, സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട് കൂളായിട്ട്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റുകൾ ഈ ചാനൽ വഴി വരുന്നത് നിങ്ങൾക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 520-ക്ക് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് നമ്മൾ ടച്ച് കംപ്ലൈൻ്റ് ആയിട്ട് ഹാങ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതെ കണ്ട് വന്നു കഴിഞ്ഞാൽ ടച്ച് നമ്മൾ വേറൊരെണ്ണം ഇട്ട് നോക്കുക. എന്നിട്ട് ഇത് റെഡിയാകുന്നില്ലെങ്കിൽ വേറെ ടച്ച് ഇടുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഓൺ സ്വിച്ച്, വോളിയം പ്ലസ്, വോളിയം മൈനസ്, പിന്നെ ക്യാമറയുടെ സ്വിച്ച്, ഈ സാധനങ്ങളെല്ലാം ഷോർട്ടുണ്ടോ, ഈ സാധനം സ്വിച്ച് ഷോർട്ടുണ്ടെങ്കിൽ വർക്കാകാതെ വരും. അതുകൊണ്ട് നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും